കുമ്പെടു കുഴലെട് തപ്പെടുത്താർക്കുവിൻ ചേർത്തല സോണിൻ യോദ്ധാക്കളെ. നസ്രായനീശനെ എതിരേൽക്കാനായി കാഹളം മുഴക്കുവിൻ കൂട്ടുകാരെ. കാനായിൽ കണ്ടതാം കൽഭരണികൾ പോൽ ആറുണ്ട് സബ്സോൺ ചേർത്തലയ്ക്ക്. പകരുന്ന വെള്ളം വീഞ്ഞാക്കി മാറ്റുവാൻ പ്രാർത്ഥിക്കും അമ്മയുടെ പരിചാരകർ. എരമല്ലൂർ തങ്കി പള്ളിപ്പുറം പിന്നെ അർത്തുങ്കൽ മുട്ടം മർത്തോർവട്ടം. വിവേകമതികളാം കന്യകമാരെ പോൽ ഉണർന്നെണീക്കുക, വിളക്കു കൊളുത്തുക. ആത്മരക്ഷയ്ക്കായി ഓടണം നമ്മൾ, ഓടിത്തളർന്നാലും വീഴുകില്ല. വൻകഴുകന്റെ ചിറകുപോൽ നമ്മെ നാഥൻ കരങ്ങൾ താങ്ങിടുമേ. വചനമാം വിത്ത് കയ്യിലെടുക്കണം, ഹൃദയവയൽ നോക്കി വിതച്ചിടണം. നട്ടു നനയ്ക്കണം, കാവലിരിക്കണം, കൊയ്തു മെതിക്കണം മടി കൂടാതെ. വഴിതെറ്റി എങ്ങോ അലഞ്ഞു തിരിയുന്ന കുഞ്ഞാടിൻ പിന്നാലെ പായണം നാം. കണ്ടെത്തി അതിനെ തോളിലെടുക്കണം, ആർപ്പുവിളിയുമായി ആലയിലെത്തണം. സാത്താൻ തകർത്തിട്ട ജീവിതമങ്ങനെ വീണു കിടപ്പുണ്ടാ വഴിയരുകിൽ. എണ്ണയും വീഞ്ഞും പകരുക മുറിവിൽ, സത്രത്തിലെത്തും വരെ ചേർത്തു പിടിക്കുക. പാരിടമെങ്ങും സാക്ഷിയായി തീരാൻ പരിശുദ്ധ വചനം ഹൃദയത്തിലെഴുതാം. പാദം കഴുകാം, പുണ്യം പകരാം, പാപമുപേക്ഷിച്ച് പരിശുദ്ധി പുൽകാം. ചങ്ങനാശ്ശേരി, കോട്ടയം, ആലപ്പുഴ, കൊച്ചി, എറണാകുളം എന്നിങ്ങനെ ഒന്നിച്ചു കൈകോർത്തു പ്രാർത്ഥിച്ചു നിൽപ്പുണ്ടേ. സോണിനു കാവലായി 5 രൂപതകൾ, ശ്രേഷ്ഠവരങ്ങളാലും ജീവിത സാക്ഷ്യത്താലും ഉത്തമ കാര്യസ്ഥരായി 5 പിതാക്കന്മാർ പ്രേക്ഷിത സഭയെ അണിയിച്ചൊരുക്കുന്നു നാൾക്കുനാൾ മേൽക്കുമേൽ ശോഭയോടെ. ഏറെ വിളവത് കൊയ്തെടുക്കാനായി നാഥനയക്കുന്നു 72 പേരെ. ആത്മാക്കളാകും വിളവുമായെത്തുന്നു സോണിന്റെ ഹൃത്തിലെ 72 ആലയങ്ങൾ. വന്നിടുമേ നാഥൻ വൈകിടാതെ, പിന്നെ തന്നിടുമേ നിത്യ ജീവകിരീടം. മുദ്രിതരായി നാം മാറിടുമേ എന്നും മാലാഖമാർക്കൊപ്പം പാടിടുമേ. മുദ്രിതരായി നാം മാറിടുമേ എന്നും മാലാഖമാർക്കൊപ്പം പാടിടുമേ.